ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് ലൗലൂലിക്ക എന്ന് പറയുന്ന ഒരു ചെടിയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ലൂബിക്ക, ചുവന്ന നെല്ലി, നെല്ലിക്ക, ഓലോലിക്ക, ലോലിക്ക, ഇന്ത്യൻ പ്ലം, കോഫി പ്ലം എന്നൊക്കെയാണ് ഇതിൻ്റെ മറ്റു പേരുകൾ. ലൂബി എന്ന മരത്തിലുണ്ടാകുന്ന കായെ ലൂബിക്ക എന്ന് പറയുന്നു. ഇതിൻ്റെ കുടുംബം ഫ്ലക്കോർഷിയേസിയാണ്. ഇതിൻ്റെ ശാസ്ത്രീയ നാമം ഫ്ലക്കോർഷ്യ ജംഗോമാസ്. ലൂവിക്ക, ചീമനെല്ലിക്ക, ശീമനെല്ലിക്ക, വൗഷാപ്പുളി, ചുവന്ന നെല്ലിക്ക, സ്വീറ്റ് ലൂബി എന്നിങ്ങനെ ധാരാളം പേരുകളിൽ ഇതറിയപ്പെടുന്നു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള വീട്ടുപറമ്പുകളിൽ കാണപ്പെടുന്നതും വളരെ അവഗണിക്കപ്പെട്ടിരുന്നതുമായ ഒരു പഴവർഗ്ഗമാണ് ലൗലൂലി. ഉഷ്ണമേഖല, മിതോഷ്ണമേഖല രാജ്യങ്ങളിൽ വളരെ സാധാരണമായി കാണപ്പെടുന്നു. ഇതിൻ്റെ ജന്മദേശം ഇന്ത്യയാണെന്നും അല്ലെന്നും അഭിപ്രായങ്ങളുണ്ട്. പഴവർഗ്ഗത്തിൽ ഉൾപ്പെടുന്നു ലൗലോലിക്ക. ഇത് ശാസ്ത്രീയപരമായ ഒരു ബെറിയാണ്. ഗോളാകൃതിയിൽ ഇതിന് പൂർണ്ണ വളർച്ച എത്തുമ്പോൾ 1.5 മുതൽ 2.5 സെൻറ്റിമീറ്റർ വ്യാസം വരും. ഇളം കായ്കൾക്ക് പച്ച നിറമാണ്. പഴുത്ത കായ്ക്ക് കടും ചുവപ്പ് നിറം. നന്നായി പഴുക്കുമ്പോൾ ഇരുണ്ട മെറൂൺ നിറമാവും. കാഴ്ചയ്ക്ക് പ്ലം ആണെന്ന് തോന്നും. പച്ചക്കായ്കൾക്ക് പുളിരസമാണെങ്കിലും നന്നായി പഴുത്ത ലൂബിക്ക് അല്പം മധുരമുണ്ടാവും. പഴുത്ത ചുവന്ന സ്വീറ്റ് ലൂബി മധുരവും ചെറുതായി കാപ്പിയുടെ രുചിയുമുള്ളതാണ്. ഇത് മിനുസമാർന്നതും നേർത്തതുമായ പുറംതൊലിയാണ്. പുളിപ്പ് രുചിയുള്ള ഉള്ളിലെ കാമ്പ് പച്ചക്കായ്കൾ ദൃഢമായിരിക്കും. പഴുക്കുമ്പോൾ ഇത് മൃദുവാവുകയും പുളിരസം കുറയുകയും മധുരം കൂടുകയും ചെയ്യുന്നു. ലൂബിക്കയുടെ ഉൾഭാഗത്തായി വളരെ ചെറിയ കുരുക്കളും ഉണ്ടാവും. വിത്ത് വഴിയും കമ്പ് നട്ടും പതിവച്ചും പുതിയ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നു. വിത്ത് വഴി 4-5 വർഷം കഴിഞ്ഞ് ലൂബി കായ്ക്കുകയും 40-50 വർഷം ആയുസ്സും കണ്ടുവരുന്നു. ചെറിയ മരമെന്ന ഗണത്തിൽ ഉൾപ്പെടുന്ന ലൂബി ഒരു വീട്ടുമരമായിട്ടാണ് വളർത്തുന്നത്. വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നതായി കാണുന്നില്ല. കേരളത്തിൽ പല പൊതുവിടങ്ങളിലും ഇവ കാണാറുണ്ട്. ഒരു ചെറിയ തണൽ വൃക്ഷമെന്ന നിലയിലും ഫലവൃക്ഷം എന്ന നിലയിലും ലൂബി വളർത്താറുണ്ട്. ഒരു ചെറുമരമായ ഇത് ഏതുതരം മണ്ണിലും വളരും. 4 മുതൽ 8 മീറ്റർ ഉയരത്തിൽ വളരുന്ന ഇതിന് പ്രത്യേക വളപ്രയോഗമോ പരിചരണ മുറകളോ ആവശ്യമില്ല. കീടരോഗബാധകളും ഉണ്ടാകാറില്ല. നിത്യഹരിത സ്വഭാവമുള്ള ഇതിന് ശാഖകളും ഇടതിങ്ങി ഉണ്ടാകുന്ന ഇലകളുമാണ്. ഇലകൾക്ക് 10 സെൻറ്റിമീറ്റർ വരെ നീളവും 5 സെൻറ്റിമീറ്റർ വരെ വീതിയും കാണും. തരംഗിതമായ അരികുകളുള്ളതും കൂർത്ത അഗ്രവുമായ ഇലപാളിക്ക് ആയതാകാരമാണ്. ആകർഷകമായ ചുവപ്പ് നിറത്തിലോ ചെമ്പു നിറത്തിലോ ഉണ്ടാകുന്ന തളിരിലകൾ കാഴ്ചയ്ക്ക് മനോഹരമാണ്. ഇലകളിലും വേരുകളിലും ടാനിൻ അടങ്ങിയിട്ടുണ്ട്. വർഷത്തിൽ 1-ലധികം പ്രാവശ്യം പൂക്കുകയും കായ്ക്കുകയും ചെയ്യാറുണ്ട്. പൂക്കൾ ചെറുതും നേരിയ ഗന്ധവുമുള്ളതാണ്. പച്ച കലർന്ന വെള്ള നിറമാണ് ഇവയ്ക്ക്. ഏകലിംഗിയായ ഇവ ഇലയുടുക്കുകൾ ചെറിയ പൂങ്കുലയുണ്ടാകും. ആൺ പെൺ പൂക്കൾ ഒരേ മരത്തിലാണ് ഉണ്ടാകുന്നത്. പെൺപൂവ് കായാവും. പ്രധാനമായും പക്ഷികളാണ് വിത്ത് വിതരണം നടത്തുന്നത്. ഓരോ കായിലും കട്ടിയേറിയ പുറന്തോടുള്ള 4 മുതൽ 5 പരന്ന വിത്തുകളുണ്ടാവും. മൂപ്പെത്തിയ ലൂബിക്ക ഉപ്പും പച്ചമുളകും ചേർത്ത് ചതച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ലൂബിക്ക ചമ്മന്തി ഉണ്ടാക്കാറുണ്ട്. ഉപ്പിലിട്ട ലൂബിക്കയും പച്ചമുളകും കൂട്ടിയരിച്ച് ചമ്മന്തി ഉണ്ടാക്കും. നന്നായി പഴുത്ത ലോലിക്ക ഉപ്പ് കൂട്ടി നേരിട്ട് കഴിക്കാം. പുളിരസമുണ്ടായതിനാൽ അച്ചാർ, സലാഡ് എന്നിവയുണ്ടാക്കാൻ നല്ലതാണ്. കാന്താരി മുളകും ലൗലോലിക്കയും കൂടി ഉപ്പിലിടുന്നതാണ് സാധാരണ രീതി. ഇവ മാത്രമായും ഇടാറുണ്ട്. ജാം, സ്ക്വാഷ്, പ്രിസർവുകൾ എന്നിവയും ഉണ്ടാക്കാം. ജലാംശം വളരെ കുറവായതിനാൽ അച്ചാറിട്ട ലൗലൂലിക്ക ചുളുങ്ങില്ല. വെറുതെ കഴിക്കാനും ഏറെ നല്ലതാണ്. ഇതിനെ ഉദ്യാന സസ്യമായും വളർത്താറുണ്ട്. നന്നായി പഴുത്ത പാകത്തിലുള്ളവ കൊണ്ട് ജാം ഉണ്ടാക്കാനും ഉപയോഗിക്കാം. മീൻകറികളിൽ പുളിരസത്തിനു വേണ്ടി ലൂബിക്ക ഉപയോഗിക്കാറുണ്ട്. നന്നായി പഴുത്ത മധുരവും കാപ്പിയുടെ രുചിയുമുള്ള കായ്കൾ സ്വാദിഷ്ടവും പോഷക സമൃദ്ധവുമാണ്. പഴുത്തവ കൊണ്ട് വൈനും ഉണ്ടാക്കാം. പച്ച ലൗലോലിക്കയിലെ കറ നമുക്ക് എത്ര പ്രിയമില്ലെങ്കിലും പോഷകമൂല്യം വച്ച് നോക്കുമ്പോൾ ഇതിനെ നമ്മുടെ ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കാൻ സാധിക്കില്ല. വിറ്റമിൻ സി ലൗലോലിക്ക വളരെ കൂടുതലുണ്ട്. ദിവസേന ലൗലോലിക്ക കഴിച്ചാൽ നമ്മുടെ കണ്ണുകൾക്ക് ആരോഗ്യം ലഭിക്കും. നെല്ലിക്കയിലുള്ളതുപോലെ യൗവനം നിലനിർത്താൻ സഹായിക്കുന്ന ഘടകങ്ങളും ഇതിൽ ധാരാളമുണ്ട്. ലൗലോലിക്കയുടെ ഉപയോഗം കൊളസ്ട്രോൾ കുറയ്ക്കുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇതിന് പുറമെ നീര് കുറയ്ക്കാൻ സഹായിക്കുന്ന മെലാറ്റോണിൻ എന്നിവയും ഇതിലുണ്ട്. ഈ ചെടി, ഇതിലെ ഫ്രൂട്ട്, പഴം നന്നായി പടർന്ന് ഇലകളോടെ മരത്തിൽ ഇടതൂർന്ന് കുലകളായി നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയുള്ള കാഴ്ചയാണ്. ഇതുകൊണ്ട് ഇതൊരു അലങ്കാര ചെടിയായും വളർത്താവുന്നത്. വർഷത്തിൽ 2 പ്രാവശ്യം പൂവിട്ട് കായ്കൾ ഉണ്ടാവും. കായ്കൾ കൂടുതലുണ്ടാകുമ്പോൾ ശിഖരങ്ങൾ ചാഞ്ഞു വരും. ലൗലോലിക്ക ഒരു ചെറിയ നെല്ലിയുടെ വലിപ്പം കാണും. ദുർബലമായ നെട്ടാണ് ലൗലോലിക്കയുടെ. തൊട്ടാൽ മതി എല്ലാം പൊഴിഞ്ഞു പോകും. വിറ്റാമിനുകളും ധാതു ലവണങ്ങളുടെയും കലവറയാണ്. ആൻറ്റി ഓക്സിഡന്റുകളും ഇതിൽ ധാരാളമുണ്ട്. ഇതിൽ അമ്ലങ്ങൾ കാരണം പെക്റ്റിനും ധാരാളമുണ്ട്. കാൽസ്യം, വൈറ്റമിൻ ബി, മഗ്നീഷ്യം, പൊട്ടാസ്യം, അയൺ തുടങ്ങിയ ഒരുപാട് പോഷകങ്ങൾ ലൗലോലിക്കയിൽ അടങ്ങിയിട്ടുണ്ട്. ദക്ഷിണേന്ത്യയിലെ നാടൻ വൈദ്യത്തിൽ ഇന്ത്യൻ കോഫി പ്ലമ്മിൻ്റെ പഴങ്ങളും ഇലകളും വയറിളക്കത്തിനെതിരെ ഉപയോഗിക്കുന്നു. ഉണങ്ങിയ ഇലകൾ
ബ്രോങ്കൈറ്റിസിന് ഫലപ്രദമാണെന്നും വേരുകൾ പല്ലുവേദനയെ തടയുമെന്നും പറയുന്നു. ക്യൂൻസ്ലാൻഡ് ഫ്രൂട്ട് ഈച്ചയുടെ പ്രാഥമിക അതിഥേയ സസ്യങ്ങളൊന്നായി ചെടി കണക്കാക്കുന്നു. ഇന്ത്യൻ സംസ്ഥാനങ്ങളായ തമിഴ്നാട്, കേരളം, കർണാടക എന്നിവിടങ്ങളിൽ മരം ചിലപ്പോൾ തടിയായി വിളവെടുക്കാറുണ്ട്. തേക്കിനും മറ്റും വില കൂടിയ മരത്തിനും വില കുറഞ്ഞ ബദലായി ഇത് പലപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. ഇത്രയുമാണ് ലൗലോലിക്കയെക്കുറിച്ചുള്ള വിവരണങ്ങൾ. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ വീണ്ടും പറയുന്നു, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എപ്പോൾ അടുത്ത ഒരു ചെടിയുമായി അടുത്ത ദിവസം കാണാം. താങ്ക് യു ഫോർ വാച്ചിങ് മൈ യൂട്യൂബ് ചാനൽ.